നമുക്ക് വേറൊരു മേഖലയിലേക്കും, അതായത് പാലക്കാടുകാർ പൊതുവെ ഞാൻ കണ്ടിട്ടുള്ളവരെല്ലാവരിലും ചെറിയൊരു കല ഉണ്ടാവും, എന്തെങ്കിലും സംഗീതമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് മാത്രം എനിക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും സംഗീത പാരമ്പര്യം എന്തെങ്കിലും? ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ ബേസിക്കലി ഒരു കൃഷിക്കാരാണ്. ഞങ്ങളവിടെ ഞങ്ങൾ കൃഷിക്കാരാണ്. ഇപ്പോഴും എൻ്റെ കൃഷിയും റബ്ബറും തെങ്ങിൻ തോപ്പൊക്കെ അവിടെ ഇപ്പോഴും എൻ്റെ പേരിലുള്ള അവിടെ ഉണ്ട്. ഞങ്ങൾ കൃഷിക്കാരാണ്. അവിടെ എൻ്റെ ബ്രദർ ഉണ്ട്, സിസ്റ്റർ ഉണ്ട്, അവരൊക്കെ നോക്കുന്നുണ്ട്. ഇനി ഈ ഷിപ്പിംഗ് എന്നുള്ളതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ കോഴ്സോ അല്ലെങ്കിൽ ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് ഒരു മാതൃക? അവർ അതിൻ്റെ കോഴ്സ് പഠിക്കണം. ഇവിടെ ബോംബെ തന്നെ ഉണ്ട് ഷിപ്പിങ്ങിൻ്റെ കോഴ്സ് ഉണ്ട്. ഒരു ജനറൽ ഐഡിയയ്ക്ക് വേണ്ടിയിട്ട് ലോജിസ്റ്റിക്സിൻ്റെ ഇതുണ്ട്. ഷിപ്പിങ്ങിൻ്റെ കോഴ്സ് നരോത്തം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോംബെ തന്നെ ഉണ്ട്. അതിൻ്റെയൊക്കെ കോഴ്സ് അറ്റൻഡ് ചെയ്താൽ ഒരു ജനറൽ ഐഡിയ കിട്ടും. പിന്നെ വന്നിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കണം അതെങ്ങനെ എന്നുള്ളത്. എന്തായാലും നിരവധി വിദേശ യാത്രകൾ നടത്തിയല്ലോ, എല്ലാം വിമാനമാർഗമായിരിക്കും. അപ്പൊ ഷിപ്പിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ഷിപ്പിൽ യാത്ര ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ഷിപ്പിൽ യാത്ര ഇവിടെ ഒരു 1 hour ചെയ്തിട്ടുണ്ടാവുന്നല്ലാതെ അതിൽ കൂടുതൽ ചെയ്തിട്ടില്ല. ഇതിപ്പോ ഈ കമ്പനി ബോംബെ ബേസ്ഡ് മാത്രമാണ്? ബോംബെ ബേസ്ഡ് ആണ്. കേരളത്തിൽ ഇതിന്റെ ബ്രാഞ്ചസ് തുടങ്ങാൻ സാധ്യതയുണ്ടോ? ഞങ്ങൾക്ക് എല്ലാവിടെയും ഏജന്റ് ഉണ്ട്. ഏജൻസ് ഉണ്ട്. ഇപ്പോൾ ബോംബെയിലാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും ഇവിടെ ഈസ്റ്റ് കോസ്റ്റിൽ വന്ന് കൊച്ചിൻ, ടൂട്ടിക്കോറിൻ, ചെന്നൈ, വിശാഖപട്ടണം, കൽക്കട്ട അവിടെയെല്ലാം ഞങ്ങളുടെ ഏജന്റ് ഉണ്ട് ഈസ്റ്റ് കോസ്റ്റിൽ. ഇവിടെ പറഞ്ഞാൽ വെസ്റ്റിലും ഞങ്ങൾക്ക് ഏജൻസ് ഉണ്ട്. മീൻസ് ഏജൻസ് കൊണ്ട് നടക്കേണ്ടത് ബെസ്റ്റ്. നമ്മളുടെ മാൻ പവർ എനിക്ക് കുറവല്ല. ഞാൻ ഒറ്റയ്ക്ക് എല്ലാവരും ഓടിയെത്താൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കേരളത്തിലൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കസ്റ്റംസ് ഡ്യൂട്ടി അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങനെ ഇവിടുത്തെ സ്ഥിതി എങ്ങനെയാണ്? കാരണം അവിടെ കുറേ പ്രൊസീജിയേഴ്സ് അത് നമ്മൾക്ക് വരുന്നില്ല. കാരണം ഞങ്ങൾ വന്ന് കസ്റ്റം ക്ലിയറൻസ് ചെയ്യുന്നില്ല. കാർഗോ വന്നാലും അത് കൊണ്ടുവരുന്ന കൺസൈനിയുടെ ആൾക്കാർ ചെയ്യുന്നതാണ്. നമ്മളതിൽ ഇൻവോൾവ് ആവുന്നില്ല, നേരിട്ട് ഇല്ല. നമ്മൾ വെറും കാരേജ് മാത്രമേ ചെയ്യുന്നുള്ളൂ, പോർട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. കസ്റ്റം ക്ലിയറൻസ് നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ടാവില്ല ഈ ബന്ധങ്ങൾ ഉണ്ടാക്കാനും. ഇനി എങ്ങനെ മുന്നോട്ട് ഇനി എങ്ങനെയായിരിക്കും ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്? അവരായിട്ടുള്ള കൂടാതെ വേറെ സ്പെഷ്യൽ എന്തൊക്കെ ചെയ്യേണ്ടി വരും? അല്ല, ഇതിനിപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് ഒരു റൂട്ടീൻ ബിസിനസ് പോലെയാണ്, അത് വന്നുകൊണ്ടിരിക്കും. ഇവിടെ ആൾക്കാർ സർവീസ് കൊടുക്കുന്നത്, എൻ്റെ ആൾക്കാർ ഇപ്പോൾ മാനേജേഴ്സ് അവർ സർവീസ് കൊടുക്കുന്നിടത്തോളം കാലം കാർഗോ വന്നുകൊണ്ടിരിക്കും. അല്ല, ഈ കോമ്പറ്റീഷൻ നടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ റേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടേ? അത് ഓരോ ദിവസവും റേറ്റ് മാറി. ഇത് ഞങ്ങളുടെ എന്ന് വെച്ചാൽ ഓരോ പ്രൊഡക്റ്റിനും ഓരോ റേറ്റാണ്. ഇത് ജനറൽ കാർഗോ പോലെയല്ല, ഒരു ടാരിഫ് ഉണ്ടാക്കി വെച്ചിട്ടല്ല ഇത് ഞങ്ങളുടെ വർക്ക് ചെയ്യുന്നത്. ഓരോ പ്രൊഡക്റ്റും ഡിഫറെൻ്റ് ആയിരിക്കും. അതും പറയാം. ക്ലീനിങ് കോസ്റ്റ് വരും, അതിൻ്റെ കോസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന വരും, ഹാൻഡ്ലിംഗ് ഉണ്ട്, മെയിൻ്റനൻസ്, ഇതെല്ലാം ഡിഫറെൻറ്റ് കോസ്റ്റിംഗ് ആണ്. ഇത് ബോക്സ് കണ്ടെയ്നർ ചെയ്യുന്ന പോലെയല്ല ഇതിൻ്റെ. അപ്പോൾ ബോംബെയിൽ എല്ലാ ഡിഗ്രി എടുക്കാനുള്ള സൗകര്യങ്ങൾ പല സ്ഥലത്തുണ്ട്, ബോംബെ യൂണിവേഴ്സിറ്റി അങ്ങനത്തെ. എന്തുകൊണ്ടാണ് മകനെ ഈ കോയമ്പത്തൂർ കൊണ്ട് ഇറക്കാനുള്ള കാരണം എന്താ? അവന് ഒന്ന് ഇൻഡിപെൻഡന്റ് ആവട്ടെ എന്ന് വെച്ചിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാൻ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ ബോർഡിങ്ങിൽ ഒരു മോനല്ലേ ഉള്ളൂ? ഒരു മോനെ. അപ്പൊ ഈ ഒരു മോനെ തന്നെ പിരിഞ്ഞിരിക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ല? അതൊക്കെ കുഴപ്പമില്ല, ഡെയിലി സംസാരിക്കുന്നില്ല. ശരിക്കും പുള്ളിനെ കൊണ്ട് എല്ലാ തയ്യാറെടുപ്പുകൾക്കും ഒരുക്കുകയാണ്. അവൻ കുറച്ചുകൂടി ബോൾഡ് ആവണമെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയാലേ പറ്റും. ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ കോയമ്പത്തൂർ പഠിക്കാൻ തുടങ്ങി? 3 വർഷം. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ തന്നെയായിരുന്നു, ഒരുമിച്ചായിരുന്നു? 12th ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഗ്രാജുവേഷൻ അവിടെ പോയി. മാറിപ്പോകുന്ന സമയത്ത് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു? ഏയ്, അങ്ങനൊന്നുമില്ല. ഇല്ല, അവനോട് ചോദിച്ചാലോ? അവന് വിഷമം ഉണ്ടാവും. എന്തായാലും നിങ്ങൾ ഭാര്യയും ഭർത്താവ് ഇപ്പൊ കല്യാണം കഴിച്ച പോലെ തന്നെ ജീവിക്കാം? ഇല്ല, പകുതി സമയം വൈഫ് അവിടെയാണ്, നാട്ടിലാണ്. നാട്ടിൽ തന്നെയാണ്? അങ്ങനെ പോയി വന്നിട്ടിരിക്കും. ഇപ്പൊ ഇവിടെ ഉണ്ടോ? ഇല്ല, ഇപ്പൊ ഇല്ല. ഇപ്പോഴും ഇല്ല. അപ്പൊ ഇവിടുത്തെ ബോംബെയെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ബോംബെയെ കുറിച്ച് എന്താണ് പറയുന്നത്? ബോംബെ എന്ന് വെച്ചാൽ ലൈഫ്, ബെറ്റർ ലൈഫ്. പൊളിറ്റിക്കലായിട്ടുള്ള ഇന്റർഫറൻസ് വരാറുണ്ട്? ഒന്നുമില്ല. അത് എല്ലാവിടെയും ഉണ്ടാകുന്നില്ല. ഈ നാട്ടിൽ കൂടുതലാണ്, ഇവിടെ അത്രയൊന്നുമില്ല. അത് പറയും. നമ്മൾക്കതിൽ എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഓഫീസും വീടുമായിട്ട് 3 കിലോമീറ്ററാണ്. പണി നടന്നു പോകാൻ പറ്റും, അത്രയേ ഇതുള്ളൂ. ഞാൻ നേരുള്ള താമസിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്, അതായത് എന്തെങ്കിലും പുരസ്കാരങ്ങളോ ഈ ഫീൽഡിൽ അനുമോദനങ്ങളോ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ
ഒന്നുമില്ല. ഞങ്ങൾ ഈ കമ്പനി ISO വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിൻസിപ്പൽ അങ്ങനെ ഒരു ISO ഞങ്ങൾ ലാസ്റ്റ് 7 years പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ISO അപ്രൂവ്ഡ് കമ്പനിയാണ്. ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങളുടെ കോൺഫറൻസിൽ പ്രിൻസിപ്പൾ ചോദിച്ച സമയത്ത് ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പൊതുവെ മലയാളികൾ കൂടുതലുള്ള സ്ഥലത്ത് അവർക്ക് തമ്മിൽ തല്ലാൻ വേണ്ടി സമാജമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതൊന്നും അതിൽ മാത്രം ഞാനില്ല. മെമ്പറാണ്, പക്ഷെ ഞാൻ അതിലും മെമ്പറാണ്. പിന്നെ നമ്മളുടെ SNDPയുടെ അതിലും മെമ്പറാണ്. പക്ഷേ പോവില്ല, എപ്പോഴെങ്കിലും ഇങ്ങനെ വിസിറ്റ് അടിക്കുന്നു. അപ്പോൾ ഈ കലാപരിപാടികൾ അങ്ങനെ വല്ല എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ എല്ലാം പോകും. അത്രയും. സിനിമ കാണാറുണ്ട്? അത് വീട്ടിലുണ്ടല്ലോ. അതാ അത് ചാനൽസ്, എത്ര ചാനൽസ് ആണ്. നാട്ടിലുള്ള പ്രശ്നങ്ങളെ കുറിച്ച് അറിയാറുണ്ടോ? അതെല്ലാം ഡേ ടു ഡേ അറിയാം. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. വ്യത്യസ്തമായൊരു മേഖലയാണ് ഷിപ്പിങ്ങിലും ഒരു മലയാളി വിജയം വരിച്ചിരിക്കുകയാണ്. ISO കിട്ടുക എന്ന് വെച്ചാൽ നാട്ടിലെ ഏറ്റവും വലിയൊരു പബ്ലിസിറ്റി ആയാണ് വെക്കുന്നത്. HMT എന്ന് പറയുന്ന സ്ഥാപനത്തിന് ISO കിട്ടിയപ്പോൾ അതൊരു വലിയ ആഘോഷമാക്കിയാണ് നടത്തിയിരുന്നത്. എന്തായാലും ആ ISO എന്നുള്ള അംഗീകാരം കിട്ടിയ കമ്പനിയുടെ MD ആയിട്ടിരിക്കുക എന്ന് വെച്ചാൽ ഭാഗ്യമാണ്. തുടർന്നും ഇനി മകൻ്റെ നാളുകളാണ്. മകനും കൂടി വന്നു കഴിയുമ്പോൾ ബിസിനസ് വ്യാപിക്കാനുള്ള എല്ലാ അനുഗ്രഹവും ദൈവം തരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഷിപ്പിംഗ് ഫീൽഡിലുള്ള ഒരാളുടെ ഒരു മെസ്സേജ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാവർക്കും അതിൻ്റെ ട്രെയിനിങ് എടുത്തിട്ട് കമ്മിറ്റ്മെൻറ്റ് ചെയ്ത് കൊടുത്താൽ അത് ഫുൾഫിൽ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി പ്രേക്ഷകർക്കുള്ള ക്വസ്റ്റ്യൻ ഹവറാണ്. അതായത് 1 ഹവറാണ് തരുന്നത്. അതിനുള്ളിൽ കൃത്യമായിട്ട് ഉത്തരം അറിയിക്കുകയാണെങ്കിൽ കേരള വിഷൻ്റെ വക, ബിസിനസ് സ്റ്റാറിൻ്റെ വക ഒരു സമ്മാനമുണ്ട്. ചോദ്യം ഇതാണ്: കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി ആരായിരുന്നു? ഒരിക്കൽ കൂടി ഞാൻ ചോദ്യം ആവർത്തിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി ആരായിരുന്നു? ഞങ്ങളെ വിളിക്കേണ്ട ഫോൺ നമ്പർ 0484231778 അല്ലെങ്കിൽ 83. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി 0484231778 അല്ലെങ്കിൽ 83.